given a chain of four matrices A1, A2, A3 and A4 with dimensions 5 by 4, 4 by 6, 6 by 2 and 2 by 7 respectively. Using dynamic programming, find the minimum number of scalar multiplication needed and also write the optimal multiplication order. For that, we have two matrices M and S. So, M ile matrix multiplication vendi vanna minimum number of scalar multiplication S ile adu ed point il vechana cut cheyidathu ennalla information vaanu keep cheyya. M and S are 4 by 4 matrices. So A1 to A4, 4 matrices. M inde diagonal elements ella initially 0 set cheyga. Then e matrix ile 2 inde combinations 1 by 1 aayittu edukkuka. Adjacent aayittu varuna 2 inde combinations. So first combination is A1 A2. Idinde multiplication. Number of scalar multiplication required is 5 into 4 into 6. That is equal to 120. 1, 2 ആണ് 1 to 2 multiplication ആണ്. So, first row and second column, അവിടെ 120 place ചെയ്തു. ഇവിടെ matrix നെ cut ചെയ്തത് 1 കഴിഞ്ഞപ്പോഴാണ്. So, S ലെ corresponding cell ലെ 1. Then, take the second combination. Two size combination A2, A3. Number of scalar multiplication 4 into 6 into 2, which is equal to 48. Appo, 2 to 3 yana, second row and third column corresponding cell ile 48. Cut edirikkunnathu 2 vechittana, so S ile 2. Next combination A3, A4. Minimum scalar multiplication 6 into 2 into 7, which is equal to 84. 3 to 4 ആണ് third row and fourth column 84. S ile corresponding cell ile 3 വെച്ച് കട്ട് ചെയ്തിരിക്കുന്നു, so 3. 2 ന്റെ കോമ്പിനേഷൻ കഴിഞ്ഞു, next 3 യുടെ കോമ്പിനേഷൻ. First combination A1, A2, A3. ഇതിന്റെ പ്രോഡക്റ്റ് കാൽക്കുലേറ്റ് ചെയ്യുക. ഇതിനെ 2 വേസിൽ കട്ട് ചെയ്യാം, A1 കഴിഞ്ഞ് കട്ട് ചെയ്യാം അല്ലെങ്കിൽ A2 കഴിഞ്ഞ് കട്ട് ചെയ്യാം. First way ile A2, A3 first product calculate cheyum. Resultant matrix dimension is 4 by 2. Then, A2, A3 product calculate cheyumbo number of scalar multiplication nu parayunnathu 2, 3, 48 aanu minimum scalar multiplication. Then, A1 aa matrix aa such edukkunu, so 0 multiplication required. Then, A1 is resultant matrix multiply chamber scalar multiplication 5 into 4 into 2, which is equal to 40. Total scalar multiplication 0 plus 48 plus 40, which is equal to 88. Then, second way, first A1 into A2. So, resultant matrix dimension is 5 by 6. Then, A1 A2 multiply chamber. Number of scalar multiplication required 1, 2. Corresponding cell is 120. A3 are single matrix. Then 5 by 6 matrix 6 by 2 multiply. Chayinu. Number of scalar multiplication required is 5 into 6 into 2, which is equal to 60. Total scalar multiplication is equal to 120 plus 0 plus 60, which is equal to 180. So, ivide nokkiyal ariyam 88 and 180. Minimum is 88. A2, A3 multiply cheyidittu A1 into R result cheynadana minimum scalar multiplication variga. So, A1 to A3 ide product aanu nammal calculate cheyidathu. So, first row and third column, ee particular cell ile 88 place here. Then matrix ne cut cheyidirikkunnathu A1 kazhinjappozhaanu, so S ile ivide 1 place here. Then take the next combination, 3 size ulla adjacent matrix inde combination A2, A3, A4. Idinde product calculate cheyanam, 2 ways ile calculate cheyyam. First way, A3, A4 inde resultant dimension 6 by 7. So, A3, A4 multiply cheyyumbo number of scalar multiplication 3, 4, that is 84.
ദെൻ എ ടു അതുപോലെ തന്നെ അതിന് ആ മെട്രിക്സ് ആസച്ച് എടുക്കുക. സോ സീറോ മൾട്ടിപ്ലിക്കേഷൻ റിക്വയർഡ്. ദെൻ ഈ രണ്ട് മെട്രിക്സ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 4 × 6 × 7 നമ്പർ ഓഫ് സ്കെയിലർ മൾട്ടിപ്ലിക്കേഷൻ 168. ടോട്ടൽ സ്കെയിലർ മൾട്ടിപ്ലിക്കേഷൻ 0 + 84 + 168 252 മൾട്ടിപ്ലിക്കേഷൻസ്. സെക്കൻഡ് വേയിൽ ഫസ്റ്റ് രണ്ട് മെട്രിക്സിൻ്റെ റിസൾട്ടൻ മെട്രിക്സ് ഡൈമെൻഷൻ 4/2. ദെൻ എ ടു എ ത്രീ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 2, 3, 48 സ്കെയിലർ മൾട്ടിപ്ലിക്കേഷൻസ് വേണം. എ ഫോർ സിംഗിൾ മെട്രിക്സ് ആണ്, സീറോ മൾട്ടിപ്ലിക്കേഷൻ. ദെൻ 4/2 2/7 തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യും. സ്കെയിലർ മൾട്ടിപ്ലിക്കേഷൻ 4 × 2 × 7 വിച്ച് ഈസ് ഈക്വൽ ടു 56. ടോട്ടൽ സ്കെയിലർ മൾട്ടിപ്ലിക്കേഷൻ ഈസ് ഈക്വൽ ടു 104. ഫസ്റ്റ് വേയിൽ 252 ആൻഡ് സെക്കൻഡ് വേയിൽ 104. സോ 104 ഈസ് സ്മോളസ്റ്റ്. സോ സെക്കൻഡ് വേയിൽ മൾട്ടിപ്ലൈ ചെയ്യുന്നതാണ് ഒപ്റ്റിമം. സോ 2 to 4 ആണ് മൾട്ടിപ്ലൈ ചെയ്യുക. സെക്കൻഡ് റോ ആൻഡ് ഫോർത്ത് കോളം ഈ പെർട്ടിക്കുലർ സെല്ലിൽ 104 പ്ലേസ് ചെയ്യും. ഇവിടെ കട്ട് ചെയ്തിരിക്കുന്നത് എ 3 കഴിഞ്ഞപ്പോഴാണ്. സോ എസിൽ കറസ്പോണ്ടിങ് സെല്ലിൽ 3 പ്ലേസ് ചെയ്തു. 3 കോമ്പിനേഷൻസ് കഴിഞ്ഞു. ദെൻ 4 കോമ്പിനേഷൻ. സോ ഒൺലി വൺ കോമ്പിനേഷൻ A1 to A4. ഇത് നമുക്ക് 3 ways സ്പ്ലിറ്റ് ചെയ്യാം. A1 കഴിഞ്ഞ്, A2 കഴിഞ്ഞ്, A3 കഴിഞ്ഞ്. ടേക്ക് ദ ഫസ്റ്റ് വേ. സോ ഇതിൽ A2 to A4 പ്രോഡക്റ്റ് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ റിസൾട്ടൻ മെട്രിക്സ് ഡൈമെൻഷൻ 4/7. സോ ഇതിൽ വരുന്ന മിനിമം സ്കെയിലർ മൾട്ടിപ്ലിക്കേഷൻ 2 to 4 ആണ്. സെക്കൻഡ് റോ ആൻഡ് ഫോർത്ത് കോളം 104. ദെൻ A1 ആസച്ച് എടുക്കുന്നു, സീറോ മൾട്ടിപ്ലിക്കേഷൻ. ഇനി A1 ഈ 4/7 മെട്രിക്സിൻ്റെ മൾട്ടിപ്ലിക്കേഷനിൽ 5 × 4 × 7 നമ്പർ ഓഫ് സ്കെയിലർ മൾട്ടിപ്ലിക്കേഷൻസ് വേണം. 140. ടോട്ടൽ സ്കെയിലർ മൾട്ടിപ്ലിക്കേഷൻ ഈസ് 244. സോ ഫസ്റ്റ് വേയിൽ 244 നമ്പർ ഓഫ് സ്കെയിലർ മൾട്ടിപ്ലിക്കേഷൻ. ദെൻ സെക്കൻഡ് വേയിൽ A1, A2 മൾട്ടിപ്ലൈ ചെയ്യുന്നു, റിസൾട്ടൻ മെട്രിക്സ് ഡൈമെൻഷൻ 5/6. ദെൻ A3, A4 മൾട്ടിപ്ലൈ ചെയ്യുന്നു, റിസൾട്ടൻ മെട്രിക്സ് ഡൈമെൻഷൻ 6/7. A1, A2 പ്രോഡക്റ്റിൽ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ മിനിമം സ്കെയിലർ മൾട്ടിപ്ലിക്കേഷൻ എമ്മിലെ ഫസ്റ്റ് റോ ആൻഡ് സെക്കൻഡ് കോളം 120. ദെൻ A3, A4 മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 3, 4 തേർഡ് റോ ആൻഡ് ഫോർത്ത് കോളം 84 നമ്പർ ഓഫ് സ്കെയിലർ മൾട്ടിപ്ലിക്കേഷൻ. ദെൻ ഈ രണ്ട് മെട്രിക്സ് തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുന്നു 5 × 6 × 7 വിച്ച് ഈസ് ഈക്വൽ ടു 210 നമ്പർ ഓഫ് സ്കെയിലർ മൾട്ടിപ്ലിക്കേഷൻ. ടോട്ടൽ സ്കെയിലർ മൾട്ടിപ്ലിക്കേഷൻ ഈസ് ഈക്വൽ ടു 120 + 84 + 210 വിച്ച് ഈസ് ഈക്വൽ ടു 414. സോ സെക്കൻഡ് വേയിൽ 414 നമ്പർ ഓഫ് സ്കെയിലർ മൾട്ടിപ്ലിക്കേഷൻസ് വേണ്ടി വന്നു. ദെൻ തേർഡ് വേ. സോ ഇതിൽ ഫസ്റ്റ് A1 to A3 പ്രോഡക്റ്റ് കാൽക്കുലേഷൻ, റിസൾട്ടൻ മെട്രിക്സ് ഡൈമെൻഷൻ 5/2. സോ ഇതിൽ വരുന്ന മിനിമം സ്കെയിലർ മൾട്ടിപ്ലിക്കേഷൻ 1, 3, ദാറ്റ് ഈസ് ഈക്വൽ ടു 88. A4 ആസച്ച് എടുക്കുന്നു, 0. ദെൻ 5/2 ഉം 2/7 തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുന്നു. സ്കെയിലർ മൾട്ടിപ്ലിക്കേഷൻ റിക്വയർഡ് ഈസ് 5 × 2 × 7 വിച്ച് ഈസ് ഈക്വൽ ടു 70. ടോട്ടൽ സ്കെയിലർ മൾട്ടിപ്ലിക്കേഷൻ 158. സോ ഇപ്പോൾ നോക്കിയാൽ അറിയാം ഈ 3 കേസിൽ തേർഡ് വേ ആണ് ഒപ്റ്റിമൽ വേ. സോ A1 to A4 എമ്മിൽ ഫസ്റ്റ് റോ ആൻഡ് ഫോർത്ത് കോളത്തിൽ 158 പ്ലേസ് ചെയ്യുക. സോ ഇവിടെ മിനിമം കിട്ടിയത് A3 കഴിഞ്ഞ് കട്ട് ചെയ്തപ്പോഴാണ്. സോ എസിൽ കറസ്പോണ്ടിങ് സെല്ലിൽ 3 പ്ലേസ് ചെയ്യുക. ദെൻ എസ് എന്ന് പറയുന്ന മെട്രിക്സിനെ ബേസ് ചെയ്തിട്ടായിരിക്കും ഇനി നമ്മൾ ഫർദർ എവിടെയാണ് പാരന്തസിസ് ഇടുക എന്നുള്ളത് ചൂസ് ചെയ്യുക. എസിൽ ഏറ്റവും റൈറ്റ് ടോപ്പ് സെല്ല് 1, 4 നോക്കുക. അവിടെ 3 ആണ് വാല്യൂ. 3 എന്ന് പറഞ്ഞാൽ A1 to A4 ഫസ്റ്റ് A3 വെച്ച് കട്ട് ചെയ്യുക. സോ A1 to A3 ഒരു സെറ്റും A4 നെക്സ്റ്റ് സെറ്റും. ദെൻ A1 to A3 എവിടെ വെച്ച് കട്ട് ചെയ്യണം? അപ്പോൾ 1, 3 കറസ്പോണ്ടിങ് സെല്ലിൽ വാല്യൂ 1. A1 കഴിയുമ്പോൾ കട്ട് ചെയ്യണം. സോ കട്ട് ചെയ്യുമ്പോൾ A1 ഒരു സെറ്റ്, A2, A3 നെക്സ്റ്റ് സെറ്റ്. സോ ഇപ്പോൾ നോക്കിയാൽ അറിയാം ഈ ഒരു എക്സ്പ്രഷൻ ഫസ്റ്റ് A2, A3 പ്രോഡക്റ്റ് കാൽക്കുലേറ്റ് ചെയ്യും, ദെൻ A1 × ആ റിസൾട്ട് ചെയ്യും, ദെൻ ദാറ്റ് റിസൾട്ടൻ മെട്രിക്സ് ഇൻറ്റു A4 ചെയ്യും. ഇതായിരിക്കും
ഓപ്റ്റിമൽ വേയിൽ ഈ ഫോർ മെട്രിക്സ് മൾട്ടിപ്ലൈ ചെയ്യാനുള്ള ഓർഡർ. ഈ വേയിൽ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ വരുന്ന മിനിമം നമ്പർ ഓഫ് സ്കെയിലർ മൾട്ടിപ്ലിക്കേഷൻ എം 1 4 ൽ ഉണ്ടാവും. ദാറ്റ് ഈസ് ഈക്വൽ ടു 158.